بسم الله الرحمن الرحيم. قال كم لبثتم عدد سنين؟ قالوا لبثنا يوما أو بعض يوم فاسأل العادين. قال إن لبثتم إلا قليلا لو أنكم كنتم تعلمون. أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ പരമാവധി ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്‌വ കൊണ്ട് വസിയത്ത് ചെയ്യുകയും ചെയ്യുന്നു. നാം 2024 ആദ്യത്തെ വെള്ളിയാഴ്ചയിലാണ് അള്ളാഹുവിൻ്റെ ഭവനമായ ഈ പള്ളിയിൽ ജുമാ നമസ്കാരത്തിനായി ഒത്തുകൂടിയിട്ടുള്ളത്. കഴിഞ്ഞയാഴ്ചയിലൊക്കെ പുതുവർഷത്തെ വരവേൽക്കാനുള്ള തിരക്കിലായിരുന്നു പൊതുജനം. വിശ്വാസികളെന്ന നിലക്ക് നാം ഒരു വർഷത്തെ മാത്രമല്ല ഒരു ദിവസത്തെപ്പോലും എതിരേൽക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ ഏറെ സ്വാധീനിക്കേണ്ട ഒരു ചിന്തയുണ്ട്. അത് എല്ലാ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉണർന്നെണീക്കുമ്പോഴും നാം പ്രാർത്ഥിക്കാറുള്ള ആ പ്രാർത്ഥനയിൽ ആ സംഗതി ഉൾക്കൊള്ളുന്നുണ്ട്. അള്ളാഹുവെ, നിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഞാനിതാ ഇന്നത്തെ ഈ ദിവസം ഉണർന്നെഴുന്നേൽക്കുകയാണ്. ഉറക്കമാകുന്ന മരണത്തിന് ശേഷം വീണ്ടും എന്നെ ഇതാ നീ ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്നു തമ്പുരാനെ. അല്ലദീ അൽഹംദുലില്ലാ അല്ലദീ അഹ്യാന ബഅദമ അമാതന വ ഇലൈക നുശൂർ. ഒരു കാര്യം ഞാൻ മറക്കുന്നില്ല, ഏത് സമയത്തും എന്നെ നീ തിരിച്ചു വിളിക്കും, നിന്നിലേക്ക് തന്നെയാണ് എൻ്റെ മടക്കം. ജീവിതത്തിൻ്റെ മുഴുമേഖലയെയും സ്വാധീനിക്കേണ്ട ഒരു പ്രഖ്യാപനവും ഒരു പ്രാർത്ഥനയും ഒരു നിലപാടുമൊക്കെയാണ് യഥാർത്ഥത്തിൽ അത്. ഒരു വർഷം മാറുമ്പോൾ മാത്രം നമ്മളതിൽ പുതിരി കത്തിച്ച് അല്ലെങ്കിൽ കുപ്പി പൊട്ടിച്ച് അതുമല്ലെങ്കിൽ ആ രാത്രി മുഴുവൻ കൂത്താടി അങ്ങനെ തിമർത്ത് എന്തോ നേടിയെടുത്തു എന്ന് വരുത്തി തീർക്കേണ്ടവനല്ല. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് എത്ര പേരാണ് നമുക്ക് ഉറ്റവരും ഉടയവരും പ്രിയപ്പെട്ടവരുമായ ആളുകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞത്. അതേക്കുറിച്ചൊരു ചിന്ത നമുക്കുണ്ടാകേണ്ടതുണ്ട്. കൂടെ കൂടെ നമ്മളെ ഓർമ്മിപ്പിക്കേണ്ട ഒരു വിഷയമാണ് ഇത് എന്നതുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ വലിയ ഒരു ഭാഗം ഇത് തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. തൗഹീദ് കഴിഞ്ഞാൽ, റിസാലത്ത് കഴിഞ്ഞാൽ ആ മരണത്തെക്കുറിച്ചും ആഖിറത്തിനെക്കുറിച്ചുമുള്ള ചിന്ത കൂടെ കൂടെ വിശ്വാസിയെ ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഓർമ്മ എപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്. അക്സിറു ദിക്റ ഹാദിമൽ ലദാത് അൽ മൗത്ത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചു, നിങ്ങൾ കൂടുതലും മരണത്തെക്കുറിച്ച് ഓർക്കണം. അതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ
അനനുവദനീയമായ അനാവശ്യമായ വിനോദങ്ങളിലും അതുപോലെയുള്ള അനാവശ്യ വൃത്തികളിലും ഏർപ്പെട്ട് റബ്ബിനെ മറന്ന് ജീവിക്കുന്നതിനേക്കാൾ ഒരു വിശ്വാസി എന്ന നിലക്ക് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ഫലപ്രദമാക്കാൻ നല്ലത് അതാണെന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ മരണം യഥാർത്ഥത്തിൽ ഒരു നൈരന്തര്യമാണ് ഓരോ മനുഷ്യന്റെ ജീവിതത്തിൽ. ഇടയ്ക്കൊരാൾ മരിക്കണമെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ മനുഷ്യനിൽ ഈ മരണം നിരന്തരമായി നടക്കുന്നുണ്ട്. മനുഷ്യന്റെ ഓരോ സെല്ലും അത് ഇഷ്ടിക അട്ടിയിട്ട് വെച്ച് മറ്റ് സൗധങ്ങളും വീടുകളും ബിൽഡിങ്ങുകളും ഒക്കെ നിർമ്മിച്ചതുപോലെ നിർമ്മിക്കപ്പെട്ടതാണ് ഈ മനുഷ്യ ശരീരം. അതിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ജീവനെ സന്നിവേശിപ്പിച്ചിട്ടുള്ളത്, റൂഹ് നൽകിയിട്ടുള്ളത്. ആ മനുഷ്യ ശരീരം ഈ സെല്ലുകൾ കൊണ്ട്, കോടാനക്കോടി സെല്ലുകൾ കൊണ്ട് നിർമ്മിച്ചതാണെന്നറിയാത്ത മനുഷ്യന്മാരില്ല. ആ സെല്ലുകൾക്കൊക്കെ ഒരു ഭാഗത്തങ്ങനെ മരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പകരം വേറെ സെല്ലുകൾ അവിടെ പുനർനിർമ്മിക്കപ്പെടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സെല്ലുകൾ നശിക്കുന്നത് നമ്മുടെ വയറിലാണ്, കുടലിലാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മൂലവും മറ്റും അവിടെയുള്ള ദഹനരസവും മൂലമൊക്കെ ആ കുടൽ ഭിത്തികൾ അങ്ങനെ കേടുന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ കഴിക്കുന്ന മാംസമടക്കം ദഹിപ്പിക്കാൻ ആവശ്യമായ ദഹനരസങ്ങൾ അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ പകരം അതുപോലെ സെല്ലുകൾ നിർമ്മിക്കപ്പെടുന്നില്ലെങ്കിൽ ആ മനുഷ്യൻ രോഗാതുരനായി. സെല്ലുകൾ നിർമ്മിക്കപ്പെടുമ്പോൾ അതിൻ്റെ വളർച്ചയിൽ എന്തെങ്കിലും ഒരു ക്രമക്കേട് പറ്റിയിട്ട് അത് കൂടുതൽ വളരുകയാണെങ്കിലോ അതിനെയാണ് നമ്മൾ ക്യാൻസർ എന്ന് പറയുന്നത്, ആ സെല്ലുകളുടെ ക്രമാതീതമായ വളർച്ച. സുബ്ഹാനല്ലാഹ്, ആലോചിച്ചു നോക്കിയാൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത അല്ല കുറവ്, ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത അല്ല കുറവ്, ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അവിടെ റഹ്മാനായ റബ്ബിന്റെ അപാരമായ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ആ ക്രമം തെറ്റാതെയുള്ള അതിൻ്റെ വളർച്ച ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ആ ഒരു സെല്ലിന്റെ പ്രവർത്തനം മാത്രം നോക്കിയാൽ മതി, കോശത്തിന്റെ പ്രവർത്തനം മാത്രം നോക്കിയാൽ മതി നമ്മളിലുള്ള മരണത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ. ഒരു ശിശു ജനിക്കുമ്പോൾ ആ ശിശു ഇല്ലാതെയാവുമ്പോഴാണ് അവിടെ ബാല്യം കുരുക്കുന്നത്, പിന്നീട് കൗമാരം വന്നെത്തുന്നത്, ആ കൗമാരത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പോകുന്നത്. ആ കൗമാരം മരിക്കുമ്പോൾ അവിടെ ഒരു യുവാവ് പിറക്കുന്നു. ആ യൗവനം നശിക്കുമ്പോൾ അയാൾ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുകയായി. അങ്ങനെ അയാൾ മരണത്തെ പുൽകുന്നു. യഥാർത്ഥത്തിൽ ഈ ശിശുവിൻ്റെയും ഈ ബാലന്റെയും ഈ കൗമാരക്കാരന്റെയും യൗവനത്തിൻ്റെയും ഒക്കെ മരണം അതൊരു നിരന്തര പ്രക്രിയയായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് നിശ്ചയിക്കപ്പെട്ട ആയുസ് വരെ നമ്മൾ എത്തുക, അതാകട്ടെ വളരെ വളരെ ക്ഷണികമാണ്. ഇമാം അലി റളിയല്ലാഹു അൻഹു സൂചിപ്പിച്ചതുപോലെ ഇദാ ആശൽ ഫതാ സിത്തീന ആമ, ഈ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ശരാശരി ആയുസ് 60. അങ്ങനെ ഒരാളുടെ ആയുസ് 60 കണക്കാക്കിയിട്ട് അയാളുടെ ജീവിതത്തെ ഒന്ന് അനലൈസ് ചെയ്താൽ, അതൊന്നിങ്ങനെ കണക്കൂട്ടി നോക്കിയാലേ, ആ പകല് പോലെ രാത്രിയുണ്ട്, ആ രാത്രി മുഴുവൻ അയാൾ ഉറങ്ങാനാണ് ഉപയോഗിക്കുന്നത്. ഇദാഅശൽ ഫതാ സിത്തീനമൻ ഫതംഹഖ് ഫനിസ്ഫുൽ ഉംദി തംഹഖുഹുൽ ലയാലി. 60 കൊല്ലം ജീവിക്കുന്ന മനുഷ്യന്റെ 30 പോകുന്നത് ഉറങ്ങാനാ. അഥവാ ഒരു ദിവസം ഉറക്ക് പോയി നിൽക്കുക, പിന്നെ ഓനെ കള വീട്ടിയിട്ട് 2 ദിവസം ഉറങ്ങും.
അങ്ങനെയാണ്. കാരണം ആ വർക്ക് ഒഴിവാക്കാൻ അവനെ കൊണ്ട് കഴിയൂല. ആ 30 അങ്ങനെ പോയി. നീ പകുതിന്റെ പകുതി എടുത്തു നോക്കുക, 30 പകുതി 15 എടുത്തു നോക്കിയാല് അതൊരു കുട്ടിപ്രായ. അങ്ങനെ കേക്കടുക്ക് നടന്നിട്ട് യമീനൻ അൻഷിമാലി വലത്തോട്ടും ഇടത്തോട്ടും നടന്നിട്ട് അങ്ങനെ പരിഗണിക്കപ്പെടാത്ത ഒരു കുട്ടിക്കാലമായി പ്രായമായി അതും പോയി കഴിഞ്ഞാൽ പിന്നുള്ളത് ബാക്കി 15 വയസ്സാണ്. ഓ സുലുസുൻ നിസ്ഫി ആമാലും വഹ്റുസുൻ വശുഗ്ലും ബിൽ മകാസിബി വൽ ഇയാലി. അതായത് ആ മൂന്നിലൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ അവന് പിന്നെ വിവാഹം കഴിക്കണം, സ്വന്തമായി ഒരു വീട് വേണം, ഒരു വീട് വെക്കണം. അങ്ങനെ അങ്ങനെ ആ കുടുംബവുമായുള്ള ചിന്തയിൽ അവനാണ് വ്യാപൃതനാകുകയാണ്. പിന്നെന്തായാലും ബാക്കിയുള്ളത് ബാക്കിയുള്ള ആ എണ്ണപ്പെട്ട വർഷം എന്ന് പറയുന്നത് അതൊരു ക്രൂഷ്യൽ ടൈമ. അപ്പോഴേക്കും അവന് വയ്യായിക വരികയാണ്. പള്ളിയിൽ പോകാൻ വയ്യാതായി. വയ്ക്കണ കാലത്ത് പോയോ എന്ന് ചോദിച്ചാൽ അതിനൊരു കൃത്യമായ മറുപടി ഇട്ട് കിട്ടൂല. ഇപ്പോഴോ പോകാൻ ഭൂതിയുണ്ട്, പക്ഷേ പോകാൻ വയ്യ. അങ്ങനെയായി. അസ്കാമുൻ വശൈബുൻ, നരാ ജരകൾ ബാധിച്ച് ശരീരത്തിന് ഒട്ടും വയ്യാത്ത ഒരു രോഗാതുരമായ ശരീരമായി മാറുകയാണ്. ഇമാം അലി റളിയല്ലാഹു അൻഹുവിന്റെ അർത്ഥവത്തായ ഈ കവിത നമ്മളുടെ ജീവിതവുമായി ഏറെ ബന്ധപ്പെട്ടതാണ്. ജീവിത ഗന്ധിയും ജീവിത ബന്ധിയുമാണ്. ഇവിടെയാണ് വിശ്വാസി എന്ന നിലക്ക് ക്ഷണികമായ ജീവിതത്തെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ബോധം യഥാർത്ഥത്തിൽ വിശ്വാസികൾ വെച്ചു പുലർത്തേണ്ടത്. ആ ക്ഷണികമായ ജീവിതത്തിൻ്റെ ക്ഷണികത ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുത്തുന്നത് പരലോകത്ത് വച്ചാണ്. അവിടെ ആ മൃതാവസ്ഥയിൽ നിന്ന് അല്ലെങ്കിൽ രണ്ടാമതുള്ള ആ പുനരുജ്ജീവനത്തിൽ പരസ്പരം ചോദിക്കും മനുഷ്യന്മാർ, അല്ലെങ്കിൽ അള്ള ചോദിക്കും, അല്ല ഒട്ടേറെ ജീവിച്ചൊപ്പങ്ങൾ. അപ്പോഴാണ് അവൻ്റെ മറുപടി വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല 23 അധ്യായം സൂറത്തുൽ മുഅ്മിനൂനിൽ ആ കാര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഖാലകം ലബിസ്തും അദദ സിനീൻ, എത്ര കൊല്ലം നിങ്ങൾ ദുനിയാവിൽ ജീവിച്ചിട്ടുണ്ടാകും. ഖാലു ലബിസ്നാ യൗമൻ ഔ ബഅദ യൗം, അവരുടെ മറുപടി ഒരു ദിവസം അല്ലെങ്കിൽ ഒരു അര ദിവസം. ബഅദ യൗം, അല്പ ദിവസം മാത്രമേ, നേരം മാത്രമേ ഞങ്ങൾ ജീവിച്ചിട്ടുണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്. അവരൊരു തിരുത്ത് പറയുന്നുണ്ട്. ഫസ്അലിൽ ആദീം, കൃത്യമായിട്ടിപ്പം നമുക്ക് പറയാൻ കഴിയുന്നില്ല. അത് കണക്കൂട്ടി പറയാൻ കഴിയുന്നവരോട് ചോദിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് കിട്ടും. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായും വ്യക്തമായും അവർക്ക് നൽകുന്ന ഒരു മറുപടി. ഖാല ഇല്ലബിസ്തും ഇല്ലാ ഖലീല ലൗ അന്നകും കുന്തും തഅലമൂൻ. സത്യമാണ്, ഈ ആഖിറവുമായി അനശ്വരമായ പരലോക ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ദുനിയാവിൽ നിങ്ങൾ വളരെ കുറച്ചേ ജീവിച്ചിട്ടുള്ളൂ. അതാണ് ശരി. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ആ ജീവിതം വെറുതെയായിരുന്നു, വൃതാവിലായിരുന്നു എന്ന്? നിങ്ങളെ സൃഷ്ടിച്ചത് വെറുതെയാണെന്ന് നിങ്ങൾ കരുതിയോ? നമ്മിലേക്കൊരിക്കലും നിങ്ങൾ മടക്കപ്പെടുകയില്ല എന്നും നിങ്ങൾ വിചാരിച്ചിരുന്നുവോ? ആ വിചാരമാണ് മനുഷ്യനെ അപകടത്തിൽ പെടുത്തുന്നത് എന്ന് കൃത്യമായി അള്ളാഹു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പരലോകത്ത് വെച്ച് ഇവ്വിധമുള്ള ബോധ്യപ്പെടുത്തലുകളുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനോട് വന്ന്
എന്നാണ് റസൂലെ ഖിയാമെന്ന് ചോദിച്ച ആളുകളുണ്ട്, പരിഹസിക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്, അതല്ലാതെ അറിയാൻ വേണ്ടി ചോദിച്ചവരുണ്ട്. സൂറത്തു നാസിഅത്തിന്റെ അവസാനത്തിൽ അള്ളാഹു അക്കാര്യം നമ്മെ ഉണർത്തുന്നുണ്ട്. അന്ത്യനാള് എന്നാണ് സംഭവിക്കുക എന്ന് അവർ പ്രവാചകരെ താങ്കളോട് അന്വേഷിക്കും. പക്ഷേ എന്തടിസ്ഥാനത്തിലാണ് പ്രവാചകൻ അതിനെക്കുറിച്ച് പറയാൻ കഴിയുക? അള്ളാഹിന്റെ റസൂലിന് അറിയില്ല എന്നാ ഖിയാമത്ത് സംഭവിക്കുക. അത് റബ്ബുമായിട്ട് ബന്ധപ്പെട്ട കാര്യ. ഇലാ റബ്ബിക മുൻതഹാഹ, അത് നിന്റെ രക്ഷിതാവിങ്കലേക്കാണ് അതിന്റെ കലാശം. റബ്ബിന് മാത്രം അറിയുന്ന സംഗതിയാണത്. പ്രവാചകനിൽ അർപ്പിതമായ ഡ്യൂട്ടി അതിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് ഒരു താക്കീതുകാരൻ അങ്ങനെ വരാണ്ട് ഒരുങ്ങി തയ്യാറായി നിന്നോളൂ, റബ്ബിനെ ഭയപ്പെട്ട് ജീവിച്ചോളൂ, തഖ്‌വ കൈ മുതലായി നിങ്ങൾ സൂക്ഷിച്ച് ജീവിച്ചുകൊള്ളണമെന്ന് പറയാനുള്ള മുന്നറിയിപ്പുകാരനാണ് പ്രവാചകൻ. പരലോകത്ത് അല്ല, ആ അന്ത്യനാൾ സംഭവിക്കുന്ന സമയത്ത് ഈ ജീവിതത്തിന്റെ ക്ഷണികത അവർക്ക് ബോധ്യപ്പെടും. എങ്ങനെ? കഅന്നഹും യൗമ യറൗനഹ ലം യൽബസു ഇല്ലാ അശിയ ഔ ദുഹാഹ, അതിനവർ കാണുന്ന ദിവസം ഒരു വൈകുന്നേരമോ അതല്ലെങ്കിൽ ഒരു പ്രഭാതത്തിലോ അല്ലാതെ ഇവിടെ കഴിച്ചുകൂട്ടിയിട്ടില്ലാത്ത പോലെയായിരിക്കും അവർക്ക് തോന്നുക. ആ ക്ഷണികമായ ജീവിതത്തെ ആർ ശരിയായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയോ അവർക്ക് മാത്രമാണ് രക്ഷയുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാ, സത്യവിശ്വാസികളെ നിങ്ങൾ തഖ്‌വയോടെ ജീവിക്കണം. വൽതന്നുർ നഫ്സുമാ ഖദ്ദമത്ത് ലിഗദ്, നാളേക്ക് വേണ്ടി താൻ ഇന്ന് എന്ത് ചെയ്തു എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ എന്ന് നാം കേട്ടിട്ടുണ്ട്. ഇത് ആഖിറത്തിലേക്കുള്ള ഒരു കൃഷിയിടാണ്. എന്താണോ ഇവിടെ കൃഷി ചെയ്യുന്നത് അതനുസരിച്ച് നാളെ വിളവെടുപ്പ് നടക്കും. വിതച്ചതേ കൊയ്യൂ എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, അതിന് ഇവിടെ പണിയെടുക്കണം. ആ റബ്ബിനെ കുറിച്ചുള്ള ചിന്ത വേണം. ഇന്നിങ്ങനെയൊക്കെ ഉണ്ട്, നാളെ ഇങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന ഉത്തമമായ ഒരു ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ നാളേക്ക് വേണ്ടി എന്ത് പ്രവർത്തിച്ചു എന്നതിനെ കുറിച്ചാണ് ഓരോരുത്തരും കൃത്യമായി ഒരു കണക്കുകൂട്ടൽ നടത്തേണ്ടത്. ഒത്തക്കുള്ളോ, നിങ്ങൾ അള്ളാഹുവെ ഭയപ്പെട്ട് ജീവിക്കണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ് പടച്ച തമ്പുരാൻ. വലാ തക്കുനു കല്ലദീന നസൂല്ലാ, സൂറത്തുൽ ഹശറിലെ ആയത്തുകളാണ്. അള്ളാഹനെ മറന്ന് ജീവിച്ചവരുടെ കൂട്ടത്തിലാകരുത് നിങ്ങൾ എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അങ്ങനെ ജീവിച്ചാലുള്ള അവസ്ഥ എന്താണെന്നറിയോ? അൻസാഹും അൻഫുസഹും, അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ സ്വയം മറപ്പിക്കും. ഉലാഇകഹുമുൽ ഫാസിഖൂൻ, ആരാണ് സ്വന്തത്തെ മറന്ന് ജീവിക്കുന്ന മനുഷ്യന്മാര്? അവർ അധർമ്മകാരികളാണ്. ആ ഫാസിഖീങ്ങളുടെ കൂട്ടത്തിൽ പെടാതിരിക്കാനും മുത്തക്കുകളുടെ കൂട്ടത്തിൽ പെടാനും നമ്മളുടെ ജീവിതം വളരെയധികം നമുക്ക് അനുകൂലമാക്കി തീർക്കുവാനും ആയുസ്സിന് വില കൽപ്പിക്കുവാനും വിശ്വാസികളായ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഈ പുതുവർഷത്തിലേക്ക് കാലെടുത്തു വെക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ വളരെ കാതലായ ഒരു ചിന്തയായി, ഒരിക്കലും എരിഞ്ഞടങ്ങാത്ത ഒരു ചിന്തയായി എപ്പോഴും ജ്വലിച്ചു നിൽക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല ജീവിതത്തെ അവൻ ഇഷ്ടപ്പെട്ട രൂപത്തിൽ പരിവർത്തിപ്പിക്കുന്ന, അവനിഷ്ടപ്പെട്ട അമലുകൾ കൊണ്ട് ധന്യമാക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ, മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്,
الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون അള്ളാഹുവിൻ്റെ വിധിവിലെ കൂൾ മാനിച്ച് തഖ്വയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്നും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ മാനിക്കണമെന്നും എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയും ഉപദേശിക്കുകയും ചെയ്യുന്നു. ജീവിതത്തെ അനശ്വരമായ ജീവിതത്തിന് വേണ്ടി അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളാൽ ധന്യമാക്കുക എന്നതാണ് വിശ്വാസികൾ മറന്നുപോകാൻ പാടില്ലാത്ത ഒരു സംഗതി എന്നാണ് നാം കേട്ടത്. പ്രവാചകൻ പഠിപ്പിക്കുകയുണ്ടായി, യഹത്തനിം ഹംസൻ ഖബ്ല ഹംസ്, അഞ്ച് കാര്യങ്ങൾ വന്നെത്തുന്നതിൻ്റെ മുമ്പ് അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ സ്വായത്തമാക്കാൻ ശ്രദ്ധിക്കണം. ഒന്ന്, ശബാബക ഖബ്ല ഹറമി, വാർദ്ധക്യം വന്നെത്തി ഒന്നിനും വയ്യാത്തൊരവസ്ഥ വരുന്നതിന് മുമ്പ് യൗവനത്തിൽ അള്ളാഹുവിനിഷ്ടപ്പെട്ട പ്രവർത്തനം ചെയ്യാൻ നീ ശ്രദ്ധിക്കണം. അർശിൻ്റെ തണൽ ലഭിക്കുന്ന വിഭാഗങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ സ്മരണ വിടാതെ ഒരു യഥാർത്ഥ മുഅ്മിനായി ജീവിക്കുന്ന ഒരു യൗവനത്തെ, ഒരു യുവാവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എടുത്തു പറഞ്ഞു. പ്രായാധിക്യത്തിലെത്തുമ്പോൾ പിന്നെ ആൾക്കാരാണ് നന്നാകലാണ്, അപ്പോഴെങ്കിലും നന്നായിക്കോട്ടെ എന്ന് തന്നെയാണ്, അല്ലാതെ അപ്പോഴായിട്ട് ഇനി നന്നാകണ്ടെന്നല്ല, ആ നന്നാകാൻ പറ്റിയ സമയം തന്നെയാണ്, പക്ഷേ അപ്പം മാത്രം നന്നായാൽ പോരാ. ആ കുയ്യിലേക്ക് കാല് നീട്ടുന്ന അവസ്ഥ എന്ന് നമ്മൾ പറയുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ, ആ അവസ്ഥ എത്തുന്നതിന് മുമ്പ് വേണം നമ്മൾ നന്നാകാൻ. വസിഹത്തക ഖബ്ല സഖമിക്ക്, രോഗം വന്നെത്തുന്നതിന് മുമ്പ് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. വഫറാഖ ഖബ്ല ശുഗലിക്, നീ ഏതെങ്കിലും ഒരു ജോലിയിൽപ്പെട്ട് വ്യാപൃതകനാകുന്നതിന് മുമ്പ് നിന്റെ ഒഴിവ് സമയത്തിൻ്റെ ആ സൽവിനിയോഗം നീ കൃത്യമായി ശ്രദ്ധിക്കണം. സോഷ്യൽ മീഡിയ ഒക്കെ സജീവമായിട്ടുള്ള ഈ കാലത്ത് നമ്മൾ നോക്കിയാൽ തീരൂല, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ അതിൻ്റെ പേരിലും നമ്മൾ ചീത്തക്കലുണ്ട്. അവൻ്റെ ചങ്ങായി എനിക്കതൊന്ന് എടുത്തു നോക്കിക്കൂടെ, ഈ നൂറുകണക്കിന് ഗ്രൂപ്പ് ഉണ്ടാകുമ്പോൾ അവൻ തോണ്ടി എത്തിയിട്ടുണ്ടാവൂല. നോക്കേണ്ടതല്ല പലതും, പക്ഷെ എന്നാലും അതൊന്ന് നോക്കിയില്ലെങ്കിൽ അതൊരു ഐബായിട്ട് കാണുന്നവരുണ്ട്. അവൻ്റെ നല്ലൊരു സമയം അതിലാണ് ചെലവഴിക്കപ്പെടുന്നത്. അത് പഠിക്കേണ്ടതുണ്ട്, ആവശ്യമില്ലാത്തതുണ്ട്, വെറുതെ സമയം കൊല്ലണതുണ്ട്. അവിടെയൊക്കെ നമ്മളുടെ ആ ഫറാഗ്, ആ ലിഷർ ടൈം, അത് വെറുതെ കളയാനുള്ളതല്ല. ഒരു രണ്ടരക്കാലത്ത് നിസ്കരിക്കാനുള്ള സമയമുണ്ടെങ്കിൽ അത് നിസ്കരിക്കണം. നമ്മള് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ആ ഒരു ദിക്റിന്, ആ ഒരു ദൈവസ്മരണക്ക് എന്തുമാത്രം പ്രാധാന്യമുണ്ട്. ആ ഒഴിഞ്ഞിരിക്കുന്ന വ്യക്തമായ വർത്തമാനങ്ങളിൽ സമയം കൊല്ലുന്ന മനുഷ്യന് റബ്ബിനെ ഓർത്ത് അങ്ങനെ ഒരു വിക്രി ചൊല്ലിയാൽ അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ അതിന് അതിൻ്റേതായ മഹത്വമുണ്ട്. ഏതായിരുന്നാലും വഫറാഖ ഖബ്ല ശുഗലിക് വഅഗ്നാക ഖബ്ല ഫഖരിക്, ഇന്ന് നമ്മൾ കാശേരനാകാം, നാളെ ഇങ്ങനെ തന്നെ ഇക്കൊള്ളണമെന്നില്ല. എളുപ്പമുണ്ട് ഒരാൾ പാപ്പരാകാൻ. ഏത് ഓടീശ്വരനും പാപ്പരായിപ്പോവും. ഉള്ളപ്പോ ഇത് റബ്ബ് എനിക്ക് തന്നൊരു അനുഗ്രഹമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആ ധനം സമ്പാദ്യം അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിക്കാൻ അവന് സാധിക്കണം.
വഹയാത്തക്ക കബല മൗത്തിക്ക് മൊത്തത്തില് ജീവിതം മരണം വന്നെത്തുന്നതിന് മുമ്പ് നിനക്ക് അനുകൂലമായ ഘടകമാക്കി മാറ്റാൻ നീ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസി ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂല് പറയുകയുണ്ടായി, ഏറ്റവും നല്ല സമർത്ഥൻ ബുദ്ധിമാൻ മൻ അക്കിയ സുന്നാസിയ റസൂലല്ലാ എന്ന ചോദ്യത്തിന് പ്രവാചകൻ പറഞ്ഞ മറുപടി അതാണ്, അക്സറുഹും ലിൽ മൗത്തി സിക്ര വ അശദ്ദുഹും ഇസ്തിആദാദ, മരണത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും ആ മരണാനന്തര ജീവിതത്തിന് വേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന മനുഷ്യനാണ് ബുദ്ധിമാൻ. ആ ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽ പെടാൻ നാം ആഗ്രഹിക്കുക, അതിനായി ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സദുദ്ദേശങ്ങളെല്ലാം അള്ളാഹു നമുക്ക് സമ്പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ വഫൂറും റഹീമുമായ തമ്പുരാൻ നമുക്ക് ഏവർക്കും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് രോഗികളായ ആളുകൾക്ക് അള്ളാഹു രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഉറ്റവർ ഉടയവർ എല്ലാവരെയും അള്ളാഹു നമ്മോടൊന്നിച്ച് അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അങ്ങേ അറ്റം ദുരിതമനുഭവിക്കുന്ന ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സമാശ്വാസം പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരിൽ നിന്നും മരണപ്പെട്ടുപോയ 10,000 മനുഷ്യന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഷഹാദത്ത് നൽകി അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും ഫലസ്തീനിലെ ജനതക്കും വിശ്വാസികൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫി ഫിലസ്തീൻ, അല്ലാഹുമ്മ انصر اخواننا في فلسطين, اللهم دمر اعداءنا واعداء الدين, اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات يا مجيب الدعوات ويا قاضي الحاجات, اللهم اغفر لنا ولاخواننا الذين سبقونا بالايمان ولا تجعل في قلوبنا غلا للذين امنوا ربنا انك رؤوف رحيم, اللهم اعز الاسلام والمسلمين واذل الشرك والمشركين, اللهم اجرنا من النار, اللهم اجرنا من النار, اللهم اجرنا من النار, ربنا تقبل منا انك انت السميع العليم, وتب علينا انك انت التواب الرحيم, واغفر لنا يا غافر المذنبين, وارحمنا بانواع رحمتك يا ارحم الراحمين.